നമസ്കാരം എല്ലാവർക്കും അമൻ പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എടപ്പള്ളി പുക്കാട്ടുപടി റോഡിലാണ്. എടപ്പള്ളി പുക്കാട്ടുപടി റോഡിൽ കെ എം ഇ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന ഒരു ബസ് സ്റ്റോപ്പിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോ ദിവസവും ഓരോ വീടുകളൊക്കെയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താറ്. എന്നാൽ ഇന്ന് വീട് തന്നെയാണ് എങ്കിൽ പോലും നമുക്കൊരു കൊമേഴ്സ്യലായും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബിൽഡിംഗ് ആണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതായത് ഇത് നമുക്ക് ഈ കാണുന്നത് മെയിൻ റോഡ് തന്നെയാണ്. അതായത് എടപ്പള്ളിയിൽ നിന്നും പുക്കാട്ടുപടിക്ക് പോകുന്ന മെയിൻ റോഡ് തന്നെയാണ്. അത്യാവശ്യം ഇവിടെ കടകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കണ്ട ഇവിടെ കോളേജ്, അതായത് അതുപോലെ തന്നെ കോളേജുകൾ, ഇവിടെ ഇതെല്ലാം സൂപ്പർ മാർക്കറ്റുകൾ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, ഹോട്ടലുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന ഫ്ലോട്ട്, ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഈ ഫ്ലോട്ട് ഈ റോഡ് ഫ്രണ്ടേജായിട്ട് ഓൾറെഡി ഒരു ടീം വാങ്ങിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് ഒരു കടമുറി പണിയാൻ വേണ്ടി തന്നെ ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്ന ഈ കാണുന്ന ബിൽഡിങ്ങാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന വീടാണ്, അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാം. അപ്പോൾ അതായത് അതിലേക്കുള്ള വഴി എന്ന് പറയുന്നത് ഇത് മെയിൻ റോഡാണ്, മെയിൻ റോഡാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ ശരിക്കും ഈ ഒരു ചെറിയ ഫ്ലോട്ടിൻ്റെ തൊട്ട് ബാക്ക് സൈഡിൽ കാണുന്ന ഈ ബിൽഡിംഗ് ആണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഓൾറെഡി അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് ഒന്ന് അകത്തേക്ക് കയറി കാണാം. അവിടെ കടകളൊക്കെ ഉണ്ട്, കണ്ട അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഓരോ ഷോപ്പുകൾ കണ്ട, തൊട്ടപ്പുറത്ത് കടകളും അതുപോലെ തന്നെ ഇപ്പുറത്ത് ഈ കാണുന്നതെല്ലാം ഒരു കടകളൊക്കെയാണ് കണ്ട. അവിടെയാണ്, അപ്പൊ നമുക്ക് അവിടെയുണ്ട് ഒരു കട. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഈ റോട്ടിൽ നിന്ന് ശരിക്കും കട്ട പിരിച്ചിരിക്കുകയാണ്. അതായത് ഇന്റർലോക്ക് ഇട്ട കട്ട പിരിച്ച് ആ നമുക്ക് ആ വീട്ടിലേക്ക് പോകാനുള്ള വഴിയാണിത്. ഏതാണ്ട് 4 മീറ്ററോളം വഴിയുണ്ട്. അപ്പോൾ അങ്ങോട്ട് കയറുമ്പോൾ ഇടത് സൈഡിലായിട്ട് മറ്റേ ഒരു വേറൊരു ഫ്ലോട്ട് കിടക്കുന്നു. വലത് സൈഡിലായിട്ട് വേറൊരു ഫ്ലോട്ട്, ഫ്ലോട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് നിലവിൽ അത് ബിൽഡിങ് ഓരോ ടീമുകളെടുത്ത് കണ്ട ശരിക്കും നമുക്ക് നോക്കിയറിയാൻ പറ്റും. അതൊരു ക്ലിനിക്കാണ്, ക്ലിനിക്ക്. അപ്പോൾ ഞാൻ അതാണ് ഉദ്ദേശിച്ചത്, ഇത് വീടായിട്ട് നമുക്ക് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ കൊമേഴ്സ്യലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇത് തന്നെയാണ്. നമുക്ക് ശരിക്കും ഈ മെയിൻ റോട്ടിൽ നിന്ന് ഒരു 4 മീറ്റർ റോഡാണ് ഈ കാണുന്നത്. ഈ റോട്ടിലേക്ക് നമ്മൾ ശരിക്കും കയറി കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 50 മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ ബിൽഡിംഗ് ഇരിക്കുന്നത്. ഈ കാണുന്ന വീടാണ്. അപ്പോൾ അതിൻ്റെ താഴത്തും മുകളിലേക്കായിട്ട് ഒരു കമ്പനിക്കാണ് ഓൾറെഡി വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുമെന്ന് അറിയില്ല, ആളുണ്ടോയെന്ന് അറിയില്ല. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് അവിടെ ആളുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഏകദേശം 5.25 സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. 5.25 സെന്റ് സ്ഥലത്ത് ഏതാണ്ട് 2300 സ്ക്വയർ ഫീറ്റിലാണ് ഈ ബിൽഡിംഗ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് താഴത്ത് ഇതിൻ്റെ മുകളിൽ ഓൾറെഡി റെന്റിന് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഫ്രണ്ടിലായിട്ട് ഇതേപോലെ ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട്. വീട് അത്യാവശ്യം തിരക്കുകളില്ലാത്തൊരു വീടാണ്. അപ്പോൾ ഈ വീട്ടിൽ അടിച്ചിട്ടേക്കാണ്, അവിടെ ആളെ കാണുന്നില്ല, അവർ ഡ്യൂട്ടിക്ക് പോയേക്കാ ഉള്ളൂ. ഓൾറെഡി ഒരു കമ്പനിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ 25,000 രൂപ ഓൾറെഡി റെന്റ് കിട്ടുന്നുണ്ട് ഇതിന്. അപ്പോൾ നമുക്ക് ഇതിന് താഴത്തിന് ഒരു ഓഫീസ് സ്പേസ് കിടപ്പുണ്ട്, അത് കൊടുത്തിട്ടില്ല. അത് വേണമെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടി നമുക്ക് റെന്റ് കിട്ടും. അല്ല, നമുക്ക് ഇത്രയും ദൂരമേ ഉള്ളൂ, നമുക്ക് ആ മെയിൻ റോട്ടിൽ നിന്ന് ഇത്രയും ദൂരമാണ് ഈ ഇതിലേക്കുള്ളൂ. നമ്മുടെ കോമ്പൗണ്ടിലേക്ക് ശരിക്കും വരാണെങ്കിൽ വേണ്ട, ഇവിടെ വരെ നമ്മുടെ കോമ്പൗണ്ട് ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി വരുന്ന 50 മീറ്റർ ഇല്ല. അപ്പോൾ ആ ദൂരത്തിലാണ് നമ്മുടെ ഈ ബിൽഡിംഗ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇത് ശരിക്കും നമുക്കൊരു കൊമേഴ്സ്യലായിട്ടൊക്കെ ഉപകരിക്കും. അത് മാത്രമല്ല, ഇനിയിപ്പോൾ താമസിക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി റെന്റിന് താമസിക്കുന്ന ആളുകൾ നല്ലൊരു കിണറുണ്ട്, കിണറിൽ നല്ല സൂപ്പർ വെള്ളം കണ്ട, ഇഷ്ടംപോലെ വെള്ളമുണ്ട്, നല്ല സൂപ്പർ വെള്ളമാണ് കേട്ടോ. അതിൻ്റെ താഴെ അടിവശം വരെ കാണാം, ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഏറ്റവും ടോപ്പ് മുകളിലേക്ക് കയറിപ്പോകാനുള്ള ഇതേപോലെ ഒരു ഗോണിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഏതായാലും നമുക്ക് നിങ്ങൾക്ക് നേരിട്ട് കാണണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ വിളിക്കുക, അകത്ത് വന്ന് കാണിക്കാം.
ഇവിടെ ഇങ്ങനെ കണ്ട ഡ്രസ് ഒക്കെ ആയിട്ട് കാണാൻ ആളുകൾ താമസമുള്ള ബിൽഡിങ്ങിന് വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. അത് കൂടാതെ ഇതിന്റെ സൈഡിൽ കൂടി ഒരു കണ്ട ഇതാണ് സ്ഥലം. നമുക്ക് ആ സൈഡിൽ ഇവിടുന്ന് ഇതാണ് ഇതിന്റെ അതിര്. ഈ കെട്ടിരിക്കുന്ന അതായത് ഈ കട്ട വെച്ചിരിക്കുന്നതാണ് ഇതിന്റെ അതിര്. നമുക്ക് ഈ ഫ്ലോട്ടിൽ ഓൾറെഡി ബിൽഡിംഗ് വരാനുള്ളതാണ് വേറെ ടീം. ഉണ്ടോ ഇതാണ് റോഡ്, മെയിൻ റോഡ്. അപ്പൊ ഇതിന്റെ മുകളിലേക്ക് ഇവിടുന്ന് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്, ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി അവിടെ ആളുകൾ താമസമുള്ളതാണ്. അപ്പൊ ആളില്ലാത്തതിന്റെ പേരിൽ ഞാൻ ഇപ്പൊ അങ്ങോട്ട് കയറുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒന്ന് നേരിട്ട് കാണാം. ഇതിന്റെ ബാക്ക് സൈഡിൽ എന്തോരം സ്ഥലമുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ആ ഇത്ര സ്പേസ് ബാക്ക് സൈഡിലുണ്ട്. ഇതേപോലെ സൈഡിൽ നമ്മൾ ഡ്രൈനേജ് കണ്ടിരുന്നു, അതിന്റെ പേരിൽ അതിനും ഒരു പ്രശ്നമില്ല. അപ്പൊ ഇത് മൊത്തം 5.25 സെന്റ് സ്ഥലമാണ്. 5.25 സെന്റ് സ്ഥലവും പ്ലസ് 1 സെന്റ് സ്ഥലവും നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് ഇതിലേക്ക് കയറി വരുന്ന ഈ കട്ട് വെച്ചിരിക്കുന്ന ഈ സ്ഥലം ഉണ്ടാ. ഇത് 1 സെന്റ് വരും. മൊത്തം 6.25 സെന്റ് ഉണ്ട്. നമ്മൾ ഇത് കൂട്ടിട്ട് 5.25 സെന്റ് സ്ഥലവും ഏകദേശം 2300 സ്ക്വയർ ഫീറ്റ് അടങ്ങുന്ന ഒരു വീട്, അതായത് 3 ബെഡ്റൂം ഹാള് കിച്ചൺ വർക്ക് ഏരിയ അടങ്ങുന്ന ഒരു വീടാണ് താഴെ. മുകളിൽ അതേപോലെ ഒരു റെന്റിന് കൊടുക്കാൻ കണക്കിന് വളർത്തേക്കണം. അപ്പോ നമുക്ക് ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്, ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 90 ലക്ഷം രൂപയാണ്. 90 ലക്ഷം രൂപ. അപ്പൊ നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ട് ഇനി അകത്തൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ വിളിക്കാം. ഇതാണ് അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നുകൂടി കാണിക്കാണ്, മെയിൻ ജംഗ്ഷൻ. ശരിക്കും KMA എഞ്ചിനീയറിംഗ് കോളേജ് ജംഗ്ഷനും അതുപോലെ തന്നെ മെയിൻ ബസ് സ്റ്റോപ്പാണ്. കണ്ട ബസ് സ്റ്റോപ്പിൽ ആളുകൾ നിൽക്കുന്നത് കാണാം നമുക്ക്. മെയിൻ ബസ് സ്റ്റോപ്പാണ് ഇത്. കണ്ടോ അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ, ഹോട്ടലുകൾ, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് ബിൽഡിംഗ്. നമ്മൾ ഇവിടുന്ന് കണ്ട ഈ റോട്ടിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഉള്ളൊരു ഇതാണ് ഇത് കാണുന്നത്. ഇതാണ് ബിൽഡിംഗ്. അപ്പോ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, താങ്ക് യു.